നമസ്കാരം. കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാപനങ്ങളുടെ പ്രധാന പദവികളിൽ നിന്നും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രാജിവെച്ചു. പാർട്ടി ചാനലായ ജയ് ഹിന്ദ്, മുഖപത്രമായ വീക്ഷണം, രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട്, കെ കരുണാകരൻ ഫൗണ്ടേഷൻ എന്നിവയിലെ പദവികളിൽ നിന്നാണ് രമേശ് ചെന്നിത്തല രാജിവെച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 24 രാജി സമർപ്പിച്ചത്. KPCC അധ്യക്ഷനാണ് ഈ പദവികൾ വഹിക്കേണ്ടതെന്നാണ് ചെന്നിത്തലയുടെ വാദം. അതേസമയം ജയ്ഹിന്ദ്, വീക്ഷണം, രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നിവയിൽ ഓഡിറ്റ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ സ്ഥാപനത്തിൽ നിന്നും ഏകദേശം 35 കോടി രൂപയുടെ ബാധ്യത ഉണ്ടെന്നാണ് വിലയിരുത്തൽ. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം KPCC അധ്യക്ഷൻ കെ സുധാകരനും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവുമായ VT സതീശനുമായുള്ള ചെറിയ ചെറിയ വഴക്കുകൾ തന്നെയാണ് ഈ ഒരു രാജിക്ക് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ VM സുധീരൻ രാജിവെച്ചതും അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടിയും അതോടൊപ്പം തന്നെ AI ഗ്രൂപ്പുകൾ വിഭിന്നമായി നിൽക്കുന്നതും കെ സുധാകരനെയും അതോടൊപ്പം തന്നെ VT സതീശനെയും അരോസരപ്പെടുത്തുകയാണ് എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം കേരളത്തിൽ വന്ന സമയത്തും നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയും ശക്തമായ നിലപാടോട് രാജി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഉമ്മൻചാണ്ടി ഈ ഒരു വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ രാജിക്ക് ശേഷം ഒരു നിലപാടും ഇതുവരെ വ്യക്തമായിട്ട് തന്നെ കെ സുധാകരനും അതോടൊപ്പം തന്നെ VT സതീശനും വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും രമേശ് ചെന്നിത്തല പോലെ ഒരു പ്രമുഖൻ, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല പോലെ ഒരു കോൺഗ്രസിലെ ഏറ്റവും പ്രബലനായ അല്ലെങ്കിൽ ഏറ്റവും സീനിയറായ ഒരു വ്യക്തി രാജിവെക്കുമ്പോൾ അതും കോൺഗ്രസിനെ എത്രത്തോളം ബാധിക്കുമെന്നതും വളരെ ശ്രദ്ധേയമായിരിക്കണം. എന്തായാലും രമേശ് ചെന്നിത്തല രാജി ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിനെതിരെ എന്ത് നിലപാടായിരിക്കും KPCC അധ്യക്ഷൻ കെ സുധാകരനും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവുമായ VT സതീശനെ എടുക്കുന്നതും വളരെ ശ്രദ്ധേയമാവുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ.